ഭയങ്കര ടാസ്കാട്ടാ. ഇത് തഗ്ഗാവണ്ടേ. ലിയോണ ലിഷോയ്ക്ക് ഈ സണ്ണി ലിയോണെന്തെങ്കിലും ബന്ധമുണ്ടോ? പോടെ പോടെ. എവ്ലോ പണിട്ട ഇത് കൂടെ പണക്കൂടാതാ. ഹായ്, ഹലോ ലിയോണ, വെൽക്കം ടു ദി ഷോ. ഹായ്. എന്തൊക്കെയുണ്ട് ഇപ്പൊ വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നു. ഇപ്പൊ വീട്ടിലിരിക്കുക. എന്തൊക്കെയാണ്? 12th ഷൂട്ട് കഴിഞ്ഞിട്ട് വീട്ടില്. ഇപ്പൊ പണി ഒന്നും ആയിട്ടില്ല. പുതിയ വിശേഷങ്ങൾ 12th മാൻ തന്നെയാണ്. അതെ, ഏറ്റവും പുതിയ വിശേഷം 12th മാൻ. ഫസ്റ്റ് ഓഫ് ഓൾ, ലിയോണയ്ക്ക് അല്ലെങ്കിൽ ലിയോണ ലിഷോ എന്ന വ്യക്തിക്ക് എന്താണ് ഹാപ്പിനെസ്? വാട്ട് മേക്സ് യു ഹാപ്പി? വാട്ട് മേക്സ് മീ ഹാപ്പി? എനിക്ക് തോന്നുന്നു ഹാപ്പിനെസ്സും പീസ്ഫുൾനെസ്സും ലിങ്ക്ഡ് ആണ് എനിക്ക്. Okay. A good sleep can give me happiness. A good day at work can give me happiness. Good food can give me happiness. Good health can give me happiness. Angana. Good people can also give me happiness. Okay. Avum adu depend cheyidirikkum alle. Appo actually a day engana start. Okay. Adha adha. Nammude interviews-ne rendu mool segments aayittanu. First segment ennu parayunnathu thug life ennu oru segment aanu. Till now, ഇത്രയും പടങ്ങളിൽ അഭിനയിച്ചു, റൺ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെയുള്ള ലിയോണ ഫ്യൂച്ചറിനെ നോക്കിയിട്ട് പറയുകയാണെങ്കിൽ, ടു യുവർ ഫ്യൂച്ചർ, അതെന്തോ പോസിറ്റീവ് വേയിൽ നമ്മൾ പറയുകയാണെങ്കിൽ എന്തായിരിക്കും ഫ്യൂച്ചറിനോട് ലിയോണ ലിഷോയ്ക്ക് പറയാൻ പോകുന്നത്? ഫ്യൂച്ചർ മൈസെൽഫ് അല്ലേ, ഞാൻ എന്നോട് തന്നെയല്ലേ പറയണം. എവ്ലോ പണിട്ട ഇത് കൂടെ പണക്കൂടാതാ, അതായിരിക്കും ഞാൻ പറയുക. സണ്ണി ലിയോണോട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ള ഫസ്റ്റ് ഇൻഡസ്ട്രിയിലേക്ക് വരുമ്പോൾ കേട്ടുകൊണ്ടിരുന്ന ചോദ്യങ്ങൾ ഒന്നായിരിക്കും. ആ ചോദ്യം ഇപ്പോഴും ചോദിക്കുന്നവരുണ്ടോ? ശരിക്കും ഇല്ല, എനിക്ക് അന്മരിയ കലിപ്പിലാണ് അഭിനയിക്കുന്ന സമയത്ത്, ബിക്കോസ് സണ്ണി മെയിൻ ഹീറോ ആയിട്ട് അഭിനയിക്കുന്നു, ലിയോണ വൺ ഓഫ് ദ മെയിൻ ക്യാരക്ടേഴ്സ് ആയിട്ട് അഭിനയിക്കുന്നു. അപ്പൊ സണ്ണി ലിയോണ എന്ന് പറയുമ്പോ എങ്ങനെ, ഏ സണ്ണി ലിയോണയാണോ ശരിക്കും ഉള്ളത്, അങ്ങനെ ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ അല്ലാതെ വേറെ എനിക്ക് അങ്ങനത്തെ അനുഭവങ്ങൾ വന്നിട്ടില്ല. പിന്നെ കളിയാക്കി ഇങ്ങനെ വല്ലവരും വിളിക്കുമ്പോ ഐ ഡോണ്ട് റിമെമ്പർ ഹൂ. ആ പക്ഷെ ഇങ്ങനെ സെറ്റിന്റെ ഇടയ്ക്ക് ആ സണ്ണി ലിയോണിനെ വിളിക്കി അങ്ങനെ പറഞ്ഞിട്ട് പറയുന്നതല്ലാതെ ഭയങ്കര വേഗമായിട്ട് ഓർമ്മയുള്ളൂ. ഇപ്പൊ ഒന്നും ആരും വിളിക്കാറുണ്ട്. സിനിമാക്കാർക്ക് ഒരു മിസ്കൺസെപ്ഷൻ ഉണ്ട് യൂഷ്വലി, എല്ലാവർക്കും സിനിമാക്കാർക്ക് എല്ലാം ഈസിയാണ് എന്നൊരു ഒരു തോട്ട് എപ്പോഴെങ്കിലും ആരെങ്കിലും ത്രോ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെ പറയുന്ന ആൾക്കാരോട് എന്താണ് ഒരു തഗ്ഗായിട്ട് മറുപടി പറയുകയാണെങ്കിൽ? തഗ്ഗായിട്ട് എനിക്കെല്ലാം, ഓഹോ എന്റെ മനസ്സിൽ കൊറേ വരുന്നുണ്ട്. പോടെ പോടെ എന്ന് പറയുന്നു. നെഗറ്റിവിറ്റി എന്ത് കാര്യം കണ്ടാലും ഇപ്പൊ ചിലരുണ്ട് പടം കണ്ടാൽ അത് കുറച്ചുകൂടെ ശരിയാക്കാറുണ്ട്. ഒരു ക്ലീഷേ പടം അല്ലെങ്കിൽ ആ കഥ ശരിയായി ഒരു രസമില്ല, അല്ലെങ്കിൽ എന്ത് കണ്ടാലും തൃപ്തിയില്ല. ഇപ്പം നമ്മളിപ്പം ഏറ്റവും ബെസ്റ്റ് സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു പടം കൊണ്ട് കാണിച്ചാലും അല്ലെങ്കിൽ ഒരു വർക്ക് കൊണ്ട് കാണിച്ചാലും ഒരു അതിലൊരു നെഗറ്റീവ് കണ്ടുവരും ചില. ഭയങ്കര ടാസ്കാട്ടാ. മുന്നേ പറഞ്ഞെങ്കിൽ ഞാനൊന്ന് പ്രിപ്പയർ ചെയ്ത് വെച്ചേ. ഇത് നെഗറ്റിവിറ്റി ഉള്ള ആൾക്കാരുടെ കിട്ടുന്നില്ലടാ. ഈ സെഗ്മെന്റ് ആണ് ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത് ആൾക്കാരുടെ അടുത്ത് പറയുമ്പോ നോട്ടീസില്ലാതെ പറയപ്പെട്ടേക്കെ. ആ ഞാൻ ആലോചിക്കട്ടെ, കിട്ടും കിട്ടും, കം ഓൺ ഐ കാൻ ഡു ഇറ്റ്. ആ ഇതിപ്പോ നെഗറ്റിവിറ്റി എന്ന് പറയുമ്പോ അവര് നെഗറ്റീവ് ആയിട്ട് സംസാരിക്കുമ്പോ നമ്മള് പോയിട്ട് സമീറ അപ്പുവിന്റെ അടുത്ത് പറയുന്ന മാതിരി
ഒരു നാറികളും വിശ്വസിക്കരുത് എന്ന് പറയും. അവന്റെ മുഖത്ത് നോക്കി തന്നെ നിന്നെ വിശ്വസിക്കാൻ കൊള്ളൂല എന്നുള്ളൊരർത്ഥത്തിൽ. സ്വന്തം സ്വന്തം ക്യാരക്ടർ ഡയലോഗ്സ് തക്കടിക്കാൻ പറ്റുന്ന വലിയ കാര്യമാണ്. തക് ലൈഫ് സെഗ്മെന്റ്സ് അവിടെ തീരുകയാണ്. സെക്കൻഡ് സെഗ്മെന്റ് എന്ന് പറയുന്നത് WNW സെഗ്മെന്റ് ആണ്. അതെന്ന് പറഞ്ഞാൽ വാട്ട് വൈ, എന്താണ്, എന്തുകൊണ്ടാണ്, ആരാണ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ ദിവസം ഏതാണ്, അത് കാരണം എന്താ? I think it's yet to come. Ella dosam ingane adutha adutha dosam will be happier ennu vishwasichu jeevikan ishtulla oralana. Adivu thottaanu. Are appo vine happiest moment is yet to come. Okay. Ini angottulla jeevithathil oru saadhanam idillada enikku pattuda ennu parayanengil endaan saadhanam endond. Oru saadharathil oru manushinaakkan pattu. Manushinaakkan. Are aaranam koppalla. മനുഷ്യനാക്കാണെങ്കിൽ എന്റെ അമ്മ പറ്റൂല. ആ സാധനമില്ലാതെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും ലൈഫിൽ. അമ്മ ഇല്ലാതെ കുറച്ച് നാൾ അങ്ങനെ സ്പെൻഡ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടോ ലൈഫിൽ? എപ്പോഴെങ്കിലും ഒരു വർക്കിന്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ ഹോളിഡേയുടെ ഭാഗമായിട്ടോ? ഓ, അങ്ങനെ ടൈമൊക്കെ സ്പെൻഡ് ചെയ്യാറുണ്ട്. ഇപ്പൊ 12th മന്ത് ഷൂട്ടിന് അമ്മ വന്നിട്ടുണ്ടായിരുന്നില്ലേ? ഇറ്റ് വാസ് ഓൾമോസ്റ്റ് ഒരു മാസം. അപ്പൊ മാസം കഴിഞ്ഞ് വരുമ്പോ പക്ഷെ എന്നാലും ഇറ്റ്സ് ലൈക് എസെൻഷ്യൽ പാർട്ട് ഓഫ് ദി ലൈഫ്. ഈ ഫുഡ് ഷെൽട്ടർ ഒക്കെ മാതിരി അമ്മ. ഓരോരുത്തർക്കും ഓരോ ഹാപ്പി ഫുഡ്സ് ഉണ്ട്. യൂഷ്വലി എന്നാൽ നമുക്ക് എന്ത് സിറ്റുവേഷൻ ഉണ്ടെന്ന് പറഞ്ഞാലും ഈ ഒരു ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ ആ ഒരു മൊമെന്റ് ഒക്കെ മാറി കിട്ടും, നമ്മൾ കുറച്ചൊരു ഹാപ്പിയാണ്. അങ്ങനെ അങ്ങനെ ലിയോടെ ഷോയ്ക്ക് എങ്ങനെ ഒരു ഫുഡ് കോമ്പിനേഷൻസ് ഉണ്ടോ? ഏത് ഫോമിലാണെങ്കിലും it just makes me happy. And chellare ingane kaichittu ingane parayum, oh innatha palamburi mosha, settle eppozhum kidunnadallo palamburi, innatha palamburi mosha, palam paluthittilla, enikku endayum kulappilla palamburi alle. Cinema kaarana allega shooting site settle oru evening snack il palamburi must aayirun. Adha and then ഒരു ഉത്തരം നേരത്തെ പറഞ്ഞിരിക്കലും അത് ഉത്തരം തന്നെ എനിക്ക് വരാൻ വന്നത് ചോദിക്കുകയാണ്, most influenced person in your life. അല്ലാതെ തന്നെ ഭയങ്കര ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ള എല്ലാവരും, ഫോർ ദാറ്റ് മാറ്റർ എന്റെ ബെസ്റ്റ് ഫ്രണ്ട് എന്നെ ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ള ഒരു കക്ഷിയാണ്. അവള് ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ചെറുപ്പം തൊട്ടിട്ട്, വിവ് ബീൻ ഫ്രണ്ട്സ് ഫ്രം 6th standard. അപ്പൊ ആ ഒരു കാലഘട്ടം തൊട്ടിട്ട് ഇപ്പൊ വരേക്കും അവള് പറയുന്ന ഓരോ കാര്യങ്ങളും അത് ആ സെൻസിൽ എടുക്കാനും അത് ടു ആൻ എക്സ്റ്റെന്റ് അവള് പറഞ്ഞ അവള് കട്ടൻ റൈറ്റ് ആയിട്ട് നോ നീ ഇത് ചെയ്യരുത് എന്ന് പറഞ്ഞ ചിലപ്പോ എനിക്ക് ചെയ്യാൻ തോന്നൂല. അതിന് തൊട്ട് മുമ്പ് ചിലപ്പോ എനിക്ക് അത് ചെയ്താലോ എന്നിങ്ങനെ ഇങ്ങനെ ആലോചിച്ച് വന്നാലും അവള് വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യാൻ തോന്നൂല. സെയിം എക്സാക്ട്ലി വിത്ത് മൈ മോം ഓൾസോ. വേറൊരു ഡ്രസ് ഇട്ടിട്ട് താഴെ ഇറങ്ങി ചെന്നിട്ട് ഈ ഡ്രസ്സാണോ നീ ഇട്ടേ എന്ന് ചോദിച്ചാലും അമ്മ ഒന്ന് പോയേ എന്ന് ഞാൻ പറഞ്ഞാലും നെക്സ്റ്റ് മൊമെന്റ് ഞാൻ ചിന്തിക്കും എന്നാ പിന്നെ എന്നാ ഡ്രസ് മാറിയാലോ. അപ്പൊ ഡെഫിനറ്റ്ലി എന്റെ അമ്മ ഇസ് 1%. നൈന ഇസ് മൈ ബെസ്റ്റ് ഫ്രണ്ട്. ഷീ ഇസ് 1% ഹു ക്യാൻ ഇൻഫ്ലുവൻസ് മൈ ഡിസിഷൻസ്. കുറച്ച് ആൾക്കാർ ലിയോണാ ഷോ ഇന്റർവ്യൂ ചെയ്യുന്നു, കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചു, ആ ചോദ്യങ്ങൾ തിരിച്ച് അങ്ങോട്ട് ചോദിക്കും. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ജീവിതത്തില് ഇതുവരെ ഒരു മാറ്റവും ഇല്ലാത്ത ഒരു ഫ്രണ്ട്, അല്ലെങ്കിൽ ഇതുവരെ എന്താണ് ഫിലിമിൽ എത്തുന്നതിന് മുമ്പും അതിനുശേഷവുമുള്ള ഫ്രണ്ടോ ആരെങ്കിലും ആയിക്കോട്ടെ, അത് ഇതുവരെ ഒരു മാറ്റവും ഇല്ലാതെ ജീവിതത്തിൽ ഇപ്പോഴും കൂടെ ഉള്ളത് ആരാണ്? ആ ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് ജിഷ എന്ന് പറഞ്ഞ കുട്ടിയാണ്, തിരുവല്ലയിലുള്ള. ഓക്കെ, നീ പറഞ്ഞ മാതിരി ഞാൻ പറഞ്ഞില്ലേ 6th class തൊട്ടുള്ള ഫ്രണ്ട് എപ്പോഴും ഫ്രണ്ട് തന്നെയാ. അവളുണ്ട്, അവളുടെ കൂടെ ആതിര എന്ന് പറഞ്ഞൊരു ഫ്രണ്ട് ഉണ്ട്. ഷീസ് ഓൾസോ സ്കൂൾ ടൈം തൊട്ടിട്ടുള്ള ഫ്രണ്ട്. ഞങ്ങള് മൂന്നുപേരും ഇപ്പോഴും വളർന്ന് പന്തലിച്ചിട്ടും ഞങ്ങളുടെ അമ്മമാര് പറയും ഇതുങ്ങൾക്കൊന്നും ഒരു മാറ്റമില്ലല്ലോ എന്ന് പറയുന്ന മാതിരിയാണ്. ഇപ്പോഴും അപ്പുറത്തെ വീട്ടിൽ നിന്ന് ഇപ്പുറത്തെ വീട്ടിൽ, മമ്മി ഞാനിന്ന് അവിടെ പോയി നിൽക്കാണ്, അല്ലെങ്കിൽ ഞാനിന്ന് നൈനയുടെ വീട്ടിലാണ് താമസിക്കുന്നത്, നൈന ഇസ് മാരിഡ് എന്നിട്ടാണ് ഇതൊക്കെ.
അപ്പൊ ഞാൻ എന്റെ ഹസ്ബൻഡ് അടുത്ത് നീ ഇന്ന് പോയിക്കോ, ഇന്ന് ഞങ്ങളാണ്, ഇന്ന് ഗേൾസ് ഓൺലിയാണ്. അപ്പൊ അങ്ങനത്തെ മാറ്റങ്ങൾ പ്രത്യേകിച്ച് ലൈക്ക് ചേഞ്ചസ് ഇന്നെവിറ്റബിൾ, ചേഞ്ചസ് എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ടാവും. ലൈഫ് സ്റ്റൈൽ മാറിയിട്ടുണ്ടാവും, വർക്ക് വി ഡു അതൊക്കെ മാറിയിട്ടുണ്ടാവും. പക്ഷെ ബേസിക്കലി ഹൗ വി ആർ വിത്ത് ഈച്ച് അതർ അത് മാറിയിട്ടില്ല. അടുത്ത ഒരാൾ ചോദിക്കുന്നത് ട്രിവാൻഡ്രത്തുനിന്ന് സിനി എന്ന് പറഞ്ഞൊരു കുട്ടി ചോദിച്ചാണ്, ഇഷോ എന്നൊരാള് ലൈഫിൽ ഇല്ലായിരുന്നുവെങ്കിൽ എന്തായിരിക്കും ഒരു ചേഞ്ച്, അല്ലെങ്കിൽ എന്തായിരിക്കും ആ ചേഞ്ചസ് ലൈഫിൽ ഉണ്ടാകുന്നത്? അതെ, ഞാനിങ്ങനെ പറയാ, ലിഷോയ് എന്നുള്ള ഒരാള് എന്റെ അച്ഛനായതുകൊണ്ടും എന്റെ ലൈഫിൽ ഒരു ഇമ്പോർട്ടന്റ് ഭാഗമായതുകൊണ്ടും മാത്രമാണ് ഞാനിപ്പോ ജുബിന്റെ മുമ്പിൽ ഇരിക്കുന്നത്. എനിക്ക് അങ്ങനെ വിശ്വസിക്കാനാണ് താല്പര്യം. ചിലപ്പോ ലിഷോ എന്നൊരാള് ആ ലിഷോയുടെ ക്യാരക്ടർ വൈസ് ചിന്തിച്ചാൽ അങ്ങനെ ഒരാള് ലൈഫിൽ ഇല്ലായിരുന്നെങ്കിൽ ഓക്കെ, എനിക്ക് ഇന്നലെ ക്യാരക്ടർസ് കിട്ടത്തില്ല, ഇന്ന ക്വാളിറ്റീസ് ഉണ്ടാകത്തില്ല, അല്ലെങ്കിൽ ഇന്ന ചേഞ്ച് എന്റെ ലൈഫിൽ ക്യാരക്ടർ ചേഞ്ച് വരാൻ ചാൻസസ് കുറവായിരുന്നു. ഞാൻ സിനിമയിലുള്ളത് വരെ അച്ഛൻ കാരണമാണ്. ആ ലിഷോയ് ലേബിൾ ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ സിനിമയിൽ കയറിയത്. ഇങ്ങനെ ഓടിയൻ അവിടുന്ന് സിനിമയോ, അയ്യോ വേണ്ട ചേട്ടാന്ന് പറഞ്ഞ് ചെലപ്പോ ഓടി ഓടി ഒളിച്ചേനെ. ആൻഡ് ഐ വുഡ് ഹാവ് നെവർ ഗോട്ട് ദാറ്റ് ആ ഒരു കറേജ് ടു കം അപ്പ് ആൻഡ് ഇങ്ങനെ ഒരു ഈ ഒരു ജേണി, ഈ ഒരു എക്സ്പ്ലോറേഷൻ, ഈ ഒരു എക്സ്പീരിയൻസ് ഒരിക്കലും എന്റെ ജീവിതത്തിലേ ഉണ്ടാവൂലായിരുന്നു അച്ഛനില്ലായിരുന്നെങ്കിൽ. ലാസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്ന ശ്രാവൺ എന്ന് പറഞ്ഞ ഒരാളാണ് കൊല്ലത്തു നിന്ന്. അദ്ദേഹം ചോദിച്ചിരിക്കുന്നത് എല്ലാവർക്കും ഒരു ലേസി ഡേയ്സ് കാണും, ഒരു വർക്ക് ഒന്നും ഒന്നും ചെയ്യാനില്ല. അപ്പം ലിയോണയുടെ ലേസി ഡേ എങ്ങനെയാണ്? ലേസി ഡേ എന്ന് പറഞ്ഞാ എനിക്ക് അതിന്റെ ലേസി ഡേ എന്ന് പറയാൻ താല്പര്യമില്ല. പക്ഷെ ഇപ്പൊ കൊറേ വർക്ക് ചെയ്ത് കഴിഞ്ഞാ വൺ ഡേ ഷൂട്ട് കഴിഞ്ഞിട്ട് തിരിച്ചു വന്നു കഴിഞ്ഞാ 2-3 days എന്നെ റൂമിൽ നിന്ന് പുറത്തേക്ക് പ്രതീക്ഷിക്കേണ്ട. ഞാൻ റൂമിൽ ഉണ്ടാവും, എന്താ ചെയ്യുന്നത്? ഞാൻ ചിലപ്പോ കിടക്കായിരിക്കും, ചിലപ്പോ നെറ്റ്ഫ്ലിക്സ് കാണായിരിക്കും, ചിലപ്പോ ബുക്ക് വായിക്കായിരിക്കും, ചിലപ്പോ ലോങ് ഷവർ എടുക്കായിരിക്കും, ഇതൊക്കെ ആയിരിക്കും. പ്രത്യേകിച്ചും ഇതൊന്നും ചെയ്തില്ലെങ്കിലും ഞാൻ വെറുതെ കിടക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ വെറുതെ ഇരിക്കുന്നുണ്ടാവും, വെറുതെ എന്റെ പാപ്പു പട്ടിക്കുട്ടിയുടെ കൂടെ കളിക്കുന്നുണ്ടാവും, അതൊക്കെ ഉള്ളു. ലേസി ഡേ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ എനിക്ക് അല്ലെങ്കിലും അത്രക്ക് ഇഷ്ടമൊന്നുമില്ല. ട്രാവൽ ചെയ്യാൻ ഇഷ്ടമാണ്, പക്ഷെ വെറുതെ ഇങ്ങനെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി എല്ലാ ദിവസവും നമുക്ക് ഇവിടെ പോയി വരാം. അമ്മയ്ക്കാണ് അത് കൂടുതൽ താല്പര്യം, ഒന്ന് നമുക്ക് റൗണ്ടിൽ ഒന്ന് വെറുതെ ഒന്ന് കറങ്ങിട്ട് വരാം, ആ പരിപാടി എനിക്ക് വലിയ ഇഷ്ടമല്ല. അപ്പോ ഫോർ മീ ഇറ്റ്സ് ബീങ് അറ്റ് ഹോം മീൻസ് ഇറ്റ്സ് ബീങ് ലേസി. അടുത്തത് ഒരുപക്ഷെ എല്ലാരും പറയാത്തൊരു കാര്യം ഈ സെഗ്മെന്റ് അവസാനിക്കട്ടെ. അപ്പം നമ്മുടെ അടുത്ത സെഗ്മെന്റ് എനിക്ക് തോന്നുന്നു എപ്പോഴും യൂഷ്വലി പറഞ്ഞു കേട്ടിട്ടുള്ളത് ലിയോൺ അധികം അധികം ഇൻട്രസ്റ്റ് അതെ അധികം കെയർ കൊടുക്കാത്ത ഒരു സെഗ്മെന്റ് ആയിരുന്നു സോഷ്യൽ മീഡിയ. കുറച്ച് സോഷ്യൽ മീഡിയ റിലേറ്റഡ് ആയിരുന്നു, കുറച്ച് 3 questions ഉള്ളു. ജസ്റ്റ് ലിയോണയുടെ സോഷ്യൽ മീഡിയ കളക്ട് ചെയ്തുള്ള 2 questions ആണ്. ആദ്യത്തേത്, ഒന്ന്, ഫേസ്ബുക്കിൽ ഇപ്പൊ എത്ര ഫോളോവേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ എത്ര ലൈക്സ് ഉണ്ട്? ഒന്നും അറിയില്ല, സത്യമായിട്ട് അറിയില്ല. 850K. ഓക്കെ, താങ്ക്സ്. ഇൻസ്റ്റാഗ്രാമില് എത്ര ഫോളോവേഴ്സ്? ഇൻസ്റ്റാഗ്രാം ഐ തിങ്ക് 439 ഇന്നലെ സോഷ്യൽ മീഡിയയില് ലോഞ്ച് ആയിട്ടുള്ള കാര്യമാണ്, അതിനെ കുറിച്ച് അറിയാവുന്ന പറഞ്ഞാൽ മതി. ഫേസ്ബുക്ക് പുതിയൊരു അപ്ഡേഷൻസ് കൊണ്ടുവരാൻ പോവാണ്. അറിഞ്ഞിട്ടില്ല. ഓക്കെ, മെറ്റ എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ പുതിയൊരു അപ്ഡേഷൻസ് കൊണ്ടുവരാൻ പോവാണ്. അതിന്റെ മേജർ ഒരു ഇമ്പാക്ട് എന്ന് പറയുന്നത് നമുക്ക് ഏത് വീഡിയോ കോളിലാണെങ്കിലും ആ പ്രസൻസിൽ നമുക്ക് സംസാരിക്കാം. ഇപ്പം ഞാൻ അമേരിക്കയിൽ നിന്ന് കേരളത്തിലുള്ള എന്റെ ഫ്രണ്ടിനോട് സംസാരിക്കുകയാണെങ്കിൽ എനിക്ക് ആ പ്രസൻസ് ഫീൽ ചെയ്യും. അതാണ് അവരുടെ പുതിയ ടെക്നോളജി, അവർ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓക്കേ അപ്പം സെക്കൻഡ് ചോദിക്കാനാ അത്. അടുത്തത് ക്വസ്റ്റ്യൻ റൗണ്ട് ആണ്. ഇതുവരെ ഞാൻ ചോദ്യം ചോദിച്ചു, ഇനി ലിയോണയ്ക്ക് ചോദ്യം ചോദിക്കാം. എന്നോടല്ല, ആരോട് വേണമെങ്കിലും, ലൈഫിലുള്ളതോ ഫ്രണ്ട്സോ അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സോ അല്ലെങ്കിൽ കൊളീഗ്സോ ആരോട് വേണമെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കാം. ഫസ്റ്റ് വൺ മോഹൻലാൽ, ലാലേട്ടനോട് എന്ത് ചോദിച്ചു? എങ്ങനെ ഇത് സാധിക്കുന്നു? എല്ലാം ഒരു വൺ വീക്ക് അല്ലെങ്കിൽ വൺ മന്ത് ഷെഡ്യൂൾ കഴിഞ്ഞിട്ട് ടയേർഡായിട്ട് വന്ന് എങ്ങനെയെങ്കിലും ഒരു രണ്ടു മൂന്ന് ദിവസം ചില്ലി അല്ലെങ്കിൽ ഒന്നും ചെയ്യാതെ വെറുതെ ഇരിക്കാൻ ശ്രമിക്കും. പക്ഷെ പുള്ളി ആ വൺ മന്ത് ഷൂട്ട് കഴിഞ്ഞ് അടുത്ത വൺ മന്ത് ഷൂട്ടിലേക്ക് പുള്ളി ജമ്പ് ചെയ്യുകയാണ്. അത് എങ്ങനെ ഇത്രയും? അതെ അതെ, എനർജിയാണ് ഒരു രക്ഷയും. ഇങ്ങനെ ഇങ്ങനെ പോകുന്ന ആൾക്കാര് ചെലപ്പോ ഇങ്ങനെ ഓഫ് ഇനി അടുത്ത സെറ്റ്, അങ്ങനത്തെ ഒരു പരിപാടി ഇല്ല അവിടെ. ഇറ്റ്സ് ലൈക്ക് ഓക്കെ അടുത്ത സെറ്റ്. അതെ, എല്ലാരെയും കാണുമ്പോഴും എല്ലാരെ ഇപ്പം ഒരു എന്താണ് നമുക്ക് ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിലും വർഷങ്ങളായിട്ട് പരിചയമുള്ള ഫ്രണ്ട്സ് ആണെങ്കിലും ഒരേ രീതിയിലാ പുള്ളി സംസാരിക്കുന്നത്. ആ എന്തുകൊണ്ട് പോനെ കുട്ട അല്ലെ, ആ ഒരു രീതിയിലാ സംസാരിക്കുന്നത്. ഇപ്പൊ നമ്മളുടെ അടുത്തും സംസാരിക്കുന്നതും ഓൾമോസ്റ്റ് ലൈക്ക് എ ഫ്രണ്ട് ആ രീതിക്ക് സംസാരിക്കുന്നത്. എല്ലാരോടും ഇപ്പം വർഷങ്ങളായിട്ട് പരിചയമുള്ള പ്രിയദർശൻ സാറിനോട് സംസാരിക്കുന്നതും എന്നെ ഒട്ടും പരിചയമില്ലാത്ത എന്നെ ആദ്യം കാണുകയാണെങ്കിൽ എന്നോട് സംസാരിക്കുന്ന ഒരേപോലെ ആയിരിക്കും. അപ്പം അടുത്തത് മമ്മൂക്ക, മമ്മൂട്ടി. മമ്മൂക്ക മമ്മൂക്കയ്ക്ക് മമ്മൂക്കയുടെ അടുത്ത് ഗ്ലാമറിനെ കുറിച്ചായിരിക്കും. എന്താ കഴിക്കുന്നേ, എന്താ എങ്ങനെയാ മെയിൻറ്റെയിൻ ചെയ്യുന്നേ, അതൊക്കെ ചോദിക്കും. ഇല്ല, സോഷ്യൽ മീഡിയ ഞാൻ കുറച്ച് ലേറ്റ് ആയിട്ടാ അതൊക്കെ അറിയുള്ളൂ, അറിയും. പക്ഷെ മഞ്ജു ചേച്ചിയും അഗൈൻ ഇറ്റ്സ് മോർ ലൈക്ക് ലാലേട്ടന്റെ ഒരു ഫീമെയിൽ വേർഷൻ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ലൈക്ക് വിത്ത് ദി എനർജി, ഈ മറ്റേ തുള്ളിച്ചാടി നടക്ക, ഒരു സെറ്റിന് അടുത്ത സെറ്റിലേക്ക് ഒരു പ്രശ്നമില്ലാണ്ട് അങ്ങനത്തെ. സോ ഇറ്റ് ബി മോർ ഓഫ് ഹൗ ആർ യു മാനേജിങ് ഇറ്റ് ബീങ് എ വുമൺ. അങ്ങനെ അമ്മയുടെ അടുത്ത് അച്ഛൻ്റെ അടുത്ത് എന്താ ചോദിക്കപ്പോ? ഞാന് ഞാൻ വീട്ടില് ഭയങ്കര ചോദ്യങ്ങൾ ചോദിക്കുന്ന ഒരാളാണ്. അപ്പൊ ചോദിക്കും, അങ്ങനെ ഒന്നും ഇല്ല, അദ്ദേഹം പറഞ്ഞില്ല. മനസ്സിൽ വന്ന അപ്പൊ ചോദിക്കും. ഞാൻ അങ്ങനെ ചോദിക്കാണ്ട് മനസ്സിൽ വെച്ചിട്ടൊന്നും ഇല്ല. പക്ഷെ എന്തെങ്കിലും ചോദിക്കാം. അപ്പൊ അമ്മയുടെ അടുത്ത്, അമ്മയുടെ അടുത്ത് എനിക്ക് ചോദിക്കേണ്ടത്, അമ്മ എപ്പോഴെങ്കിലും ഇതല്ലായിരുന്നു അമ്മയുടെ ഫാമിലി എങ്കിൽ, അതായത് ഞാനില്ല, അച്ഛനില്ല, ചേട്ടനില്ല, ഈ ഒരു ഗ്രൂപ്പല്ല, വേറൊരു ഭർത്താവായിരുന്നു, അല്ലെങ്കിൽ വേറൊരു മോളായിരുന്നു, വേറൊരു മോനായിരുന്നു, ചിലപ്പോ ഇവരാരും ഉണ്ടാവില്ല, അങ്ങനത്തെ ഒരു ലൈഫിനെ കുറിച്ച് അമ്മ ആലോചിച്ചിട്ടുണ്ടോ? ബിക്കോസ് അമ്മ എന്റെ ഒരു അറിവിൽ ലൈക്ക് ഓൾ അമ്മാസ് ഡെഡിക്കേറ്റഡ് ടു ഫാമിലിയാണ്. എല്ലാം ഇസ് റിലേറ്റഡ് ടു അസ്, അവരുടെ ഹാപ്പിനെസ്, എല്ലാ കാര്യങ്ങളും, ഡേ ടു ഡേ ലൈഫ് ആയാലും. ഇന്നിപ്പോ നിനക്ക് എന്താ കഴിക്കേണ്ടതെന്ന് ചോദിക്കും ഫസ്റ്റ്, അല്ലെങ്കിൽ അച്ഛൻ്റെ അടുത്ത് ചോദിക്കും. അല്ലാതെ അമ്മയ്ക്ക് ഇന്ന് ഇതാണ് ഉണ്ടാക്കാൻ തോന്നുന്നത്, അല്ലെങ്കിൽ ഇന്ന് എനിക്കിത് തിന്നാൻ തോന്നുന്നു, അങ്ങനെ പറഞ്ഞിട്ട് അമ്മ ഉണ്ടാക്കുന്നത് ഞാൻ കണ്ടിട്ടേ ഇല്ല. സോ അങ്ങനെ ഡിപ്പെൻഡന്റ് അല്ലാണ്ട് ഒരു ഡിസിഷനും ആരും ഡിപ്പെൻഡ് ചെയ്യാതെ സ്വന്തമായിട്ട് അമ്മയ്ക്ക് ഇഷ്ടമുള്ള മാതിരി ഒരു ജീവിതം, അങ്ങനെ ജീവിക്കാൻ അമ്മയ്ക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? അങ്ങനെ ചോദിക്കില്ല. ഇത് കഴിഞ്ഞിട്ട് അത് മറുപടി ഉത്തരം പറഞ്ഞേട്ടാ. ഇത് ഞാൻ പല രീതിക്ക് അങ്ങനെ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്. ഇറ്റ്സ് സോ സാഡ് ദാറ്റ്, എന്താച്ചാ അതില് അമ്മയ്ക്ക് കുഴപ്പമില്ല. അതെ അതെ, ഹാപ്പി ആയിട്ട് അങ്ങനെ ചെയ്യുന്നതാ. പക്ഷെ നമുക്ക് എങ്ങനെ, അയ്യോ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാ, അമ്മ എന്തിനാ അങ്ങനെ, അങ്ങനൊന്നും ആവശ്യമില്ല. ബിക്കോസ് അമ്മയായിരിക്കും ഈ വീട്ടില് ഏറ്റവും കൂടുതൽ ഫ്രീഡം ഉള്ള ആള്. ലൈക്ക് അമ്മ വുഡ് സേ നോ ടു മീ, അല്ലെങ്കിൽ ചേട്ടന്റെ അടുത്ത് ഇത് ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ അച്ഛന്റെ അടുത്ത് വരെ
ലൈക്ക് ഓൾ ഓഫ് അച്ഛ അത് ചെയ്യരുത് എന്ന് വരെ പറയും. പക്ഷെ അമ്മയുടെ അടുത്ത് നെവർ ചാൻസ് ടു ടെൽ ഹർ നോ, അമ്മ അത് ചെയ്യണ്ടെന്ന് ഞങ്ങൾ ഒരിക്കലും പറയില്ല, അമ്മ എന്ത് വേണമെങ്കിലും ചെയ്തു. അങ്ങനെ അത്രയും ഫ്രീഡം ഉള്ള ഒരാൾക്ക് ലൈക്ക് എന്തെങ്കിലും വൈ ഡോണ്ട് യു തിങ്ക് അബൌട്ട് യുവർ സെൽഫ്, എനിക്ക് ഭയങ്കര വിഷമമുള്ള ഉത്തരം കേട്ടിട്ടേ ഉത്തരം എന്താണെന്ന് സാധിച്ചു കൊടുത്തേക്കാം. എന്നാലും ഉണ്ടാവില്ല ബാ നമുക്ക് ഐസ്ക്രീം, എനിക്ക് ഐസ്ക്രീം മേടിച്ചിരുന്നു, ഇതൊക്കെ ഉണ്ടാവുള്ളു. അച്ഛന്റെ അടുത്ത് ചോദിക്കുകയാണെങ്കിൽ, അച്ഛന്റെ അടുത്ത് അച്ഛന്റെ ഒരു ബയോപിക് എടുക്കുകയാണെങ്കിൽ അച്ഛന്റെ അടുത്ത് അതില് വരുന്ന മെയിൻ 3 ഇൻസിഡൻസ് എന്തായിരിക്കും, അല്ലെങ്കിൽ മെയിൻ ആയിട്ടുള്ള ആൾക്കാർ എന്താ ആരായിരിക്കും, മൂന്ന് ആൾക്കാരെ പറയുകയാണെങ്കിൽ. നമ്മുടെ പേരുണ്ടോ ഒന്നും നോക്കണല്ലോ, അത് കഴിഞ്ഞാണ് ഭാവി പരിപാടികൾ തീരുമാനിക്കുക. നമ്മുടെ ആ സെഗ്മെന്റ് അവസാനിച്ചിരിക്കുകയാണ്. ഇനി അടുത്ത സെഗ്മെന്റ് ലാസ്റ്റ് സെഗ്മെന്റ് ആണ്. ഇത് ഇതുവരെയുള്ള ജീവിതത്തിൽ നമ്മൾ ഒത്തിരി പേരോട് താങ്ക്സ് പറഞ്ഞു, അതായത് നമുക്ക് വർക്ക് കഴിയുമ്പോൾ പോകുമ്പോഴോ അല്ലെങ്കിൽ നമ്മള് നമ്മളെ ഡ്രോപ്പ് ചെയ്യുന്ന ഡ്രൈവർ ചേട്ടൻ്റെ അടുത്ത് അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് പലയിടത്തും പറഞ്ഞു താങ്ക്സ് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇതുവരെയുള്ള ലിയോണൽ ലൈഫിൽ താങ്ക്സ് പറയുകയാണെങ്കിൽ ഇതുവരെ പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ഒരു ചാൻസ് കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ പറയുകയാണെങ്കിൽ ആരോട് പറഞ്ഞു? ഡെഫിനറ്റ്ലി എന്റെ ഫ്രണ്ട്സ് രണ്ടുപേര് ഞാൻ പറഞ്ഞില്ലേ, അവരുടെ അടുത്ത് ഡെഫിനറ്റ്ലി ഞാൻ പറയും താങ്ക്സ്. പിന്നെ ഞാൻ ഇനീഷ്യലി സിനിമയിൽ ആ കേറുന്ന അവസരത്തിൽ ആ സമയത്ത് എന്റെ കൂടെ അച്ഛനെക്കാട്ടിലും കൂടുതൽ അച്ഛൻ വളരെ കുറവേ വന്നിട്ടുള്ളൂ ഈ ഡയറക്ടേഴ്സിനെ കാണാനും അല്ലെങ്കിൽ ഓഡിഷൻസ് അറ്റൻഡ് ചെയ്യാനും ആഡ്സിന് പോകുമ്പോഴും ഓരോ ഡിസ്കഷൻസ്. അപ്പോൾ പുതിയൊരാളാവുമ്പോൾ കുറെ പേര് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറെ ഡിസ്കഷൻസും കുറെ സിനിമകളും നമുക്ക് അറിയില്ല ഏതാ നല്ല സിനിമ അങ്ങനെ ഒന്നും അറിയില്ല കേട്ടോ ആ സമയത്ത്. അപ്പൊ വെറുതെ അങ്ങനെ കുറെ പേര് പോയി കണ്ടിട്ടുണ്ട്. അപ്പൊ ആ സമയത്തൊക്കെ എന്റെ കൂടെ അമ്മയാണ് വന്നിട്ടുള്ളത്, അമ്മ, എന്റെ മാമൻ, അമ്മയുടെ ബ്രദർ, പിന്നെ അമ്മയുടെ ഒരു കസിൻ ബ്രദർ ഉണ്ട് ഘോഷേട്ടൻ എന്ന് പറഞ്ഞിട്ട്, ഘോഷേട്ടൻ, ഘോഷേട്ടന്റെ വൈഫ് സിനിച്ചേച്ചി, ഇവരാണ് കൂടുതലും എന്നെ, ബിക്കോസ് ഘോഷേട്ടൻ സിനിച്ചേച്ചി അവിടെ കൊച്ചിയിൽ സെറ്റിൽഡ് ആണ്, ചോട്ടാനിക്കരയാണ് അവരുടെ വീട്. അപ്പൊ കൊച്ചി ആയതുകൊണ്ട് ഈ മെയിൻ ഹബ്ബ് കൊച്ചി ആയതുകൊണ്ട് ആരും മീറ്റ് ചെയ്യണമെങ്കിലും കൊച്ചി പോയി കഴിഞ്ഞാൽ ഞാൻ ചോട്ടാനിക്കര പോയിട്ട് ഞാനും അമ്മയും ചോട്ടാനിക്കര പോയി നിൽക്കും, എന്നിട്ട് ഘോഷേട്ടൻ നമ്മളെല്ലാവരും കൊണ്ട് കാണിക്കും. ദർ ഹാസ് ബിൻ മൂവീസ് വെർ ഹീ ടുക്ക് ഇനീഷ്യേറ്റീവ് ആൻഡ് സെഡ് വേണ്ട മോളെ നീ അത് ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട് അവരടുത്ത് നോ പറഞ്ഞിട്ടുണ്ട്. എന്റെ ഫസ്റ്റ് മേക്കപ്പ് കിറ്റ് മേടിച്ചത് ഘോഷേട്ടനാണ്, ജീവിതത്തിൽ ആദ്യമായിട്ട് മേക്കപ്പ് കിറ്റ്, അതായത് മറ്റേ സിനിമാ നടിയാണ് ഇനി ഇതൊക്കെ ഇട്ട് നടക്കാന്നൊക്കെ പറഞ്ഞിട്ട് മേക്കപ്പ് കിറ്റ് ഒക്കെ മേടിച്ചു തന്നത് ഘോഷേട്ടനാണ്. അവരുടെ അടുത്തൊന്നും പക്ഷെ അങ്ങനെ ഒരു താങ്ക്സ് ആയിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല, ബട്ട് ഐ എം ഓൾവേസ് ഗ്രേറ്റ്ഫുൾ ബിക്കോസ് അങ്ങനെ അങ്ങനത്തെ ഒരു സ്ട്രോങ് ഒരു റിലേറ്റീവ്സ് അങ്ങനെയൊക്കെ ചെയ്യുന്നത് വളരെ അപൂർവമായിരിക്കും ഇന്നത്തെ കാലത്ത്. ബട്ട് ഐ ഹാവ് അങ്ങനത്തെ കുറെ ആൾക്കാർ, ലൈക്ക് അമ്മാസ് ബ്രദേഴ്സ്, അമ്മയ്ക്ക് രണ്ട് ഏട്ടന്മാരുണ്ട്, അപ്പൊ എന്റെ മാമന്മാരായിട്ട് ഭയങ്കര ക്ലോസ്. അപ്പൊ എല്ലായിടത്തേക്കും ഇപ്പൊ അച്ഛനില്ലെങ്കിൽ എനിക്ക് പേടിക്കേണ്ട ആവശ്യമില്ല, ഞാൻ മാമന്മാരെ വിളിച്ച ആരെങ്കിലും വിളിച്ചാൽ മതി, അവരെന്ത് പറയണെങ്കിലും മറ്റേ ഇട്ടറിഞ്ഞിട്ട് വാ എന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ടുപോകായിരുന്നു. അപ്പൊ അങ്ങനത്തെ കുറച്ച് പേരെ എനിക്ക് ഭയങ്കരമായിട്ട് ഐ എം വെരി ഗ്രേറ്റ്ഫുൾ ഫോർ ദം. പിന്നെ എനിക്ക് ബാസ്റ്റിൻ ചേട്ടൻ എന്ന് പറഞ്ഞിട്ടൊരു ചേട്ടനുണ്ട്, നമ്മുടെ ജവാർ ഓഫ് വെള്ളിമലയില് അസിസ്റ്റന്റ് ഡയറക്ടർ ആയിരുന്നു ബാസ്റ്റിൻ, ഫുൾ നെയിം ഓർമ്മയില്ല, ബാസ്റ്റിൻ ജോൺ ആണെന്ന് തോന്നുന്നു. അപ്പൊ ബാസ്റ്റിൻ ചേട്ടൻ അന്നത്തെ കാലത്ത് അതായത് 2012 എന്റെ അടുത്ത് പറയുമായിരുന്നു, ജവാർ ഓഫ് വെള്ളിമല ചെയ്യുന്ന സമയത്ത് ഭയങ്കര ടെൻഷനും കാര്യങ്ങളും, അപ്പൊ ഹി സീൻ മീ ആ ഒരു ഫേസില് പറഞ്ഞു ഇല്ല യു ക്യാൻ ഡു ഇറ്റ്, കണ്ണാടി നോക്കിയിട്ട് അലറു, ഭയങ്കര എൻകറേജിങ് ആയിരുന്നു എപ്പോ വിളിച്ചാലും. ആഫ്റ്റർ ദാറ്റ് എപ്പോക്കെ ഞാൻ കുറെ വർഷങ്ങളായി കണ്ടിട്ട് പക്ഷെ എപ്പോ മെസ്സേജ് അയച്ചാലും വിളിച്ചാലും ഒക്കെ ഭയങ്കര സപ്പോർട്ടീവ് ആയിട്ട് ഭയങ്കര എൻകറേജിങ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. ബട്ട് അത് കുറെ ആൾക്കാരുണ്ട് അങ്ങനത്തെ, എവിഡന്റ്ലി നമ്മൾ താങ്ക്ഫുൾ പറയേണ്ട ആൾക്കാർ, അല്ലെങ്കിൽ ഇങ്ങനെ മറ്റേ കെട്ടുപിടിച്ച് ഫോട്ടോ പോസ്റ്റ് ചെയ്യേണ്ടതല്ലാത്ത അതിനപ്പുറത്തേക്ക് ഒരു കണക്ഷൻ തോന്നിയിട്ടുള്ള ഗ്രേറ്റ്ഫുൾ ആയിട്ടുള്ള ആൾക്കാർ, അപ്പൊ അവരുടെ അടുത്തൊക്കെ താങ്ക്സ് പറയുക. നമ്മള് ഫസ്റ്റ് ഒരു ഇന്റർവ്യൂ എന്ന് പറയുമ്പോൾ
എന്താണ് ലിയോണോയുടെ മൈൻഡിലൂടെ പൊക്കോണ്ടിരിക്കുന്നത്? ഒരു ഇന്റർവ്യൂ എന്ന് പറയുമ്പോൾ എന്താണ് തിങ്ക് ചെയ്യുന്നത്? ഇന്റർവ്യൂ എന്ന് പറയുമ്പോ ഞാൻ ഫസ്റ്റ് എനിക്ക് വരാം, ഓ ചോദിച്ച ചോദ്യങ്ങൾ എന്നെ വീണ്ടും ചോദിക്കുമല്ലോ, അങ്ങനെയാണ് ഫസ്റ്റ് വരാറ്. ഇതെന്നെ പറഞ്ഞ തന്നെ വീണ്ടും പറയണം, പണ്ടത്തെ കാലം എങ്ങനെയാണ് സിനിമയൊക്കെ അറിയുന്നത്? ഇപ്പോഴും ഞാൻ 9 വർഷമായി, ഇപ്പൊ 9 വർഷം കഴിഞ്ഞിട്ട് തന്നെ ചോദിച്ചോണ്ടിരിക്കുന്നത്. ലൈഫ് ഇതുപോലെ തന്നെ ഹാപ്പി ആയിട്ട് എൻജോയ് ചെയ്ത് മുന്നോട്ട് പോട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു. അപ്പൊ വ്യൂവേഴ്സിന്റെ അടുത്ത് എന്താണ് പറയാ? വ്യൂവേഴ്സിന്റെ അടുത്ത് ഹാപ്പി ആയിട്ടിരിക്കുക. എന്റെ അടുത്ത് ലാലേട്ടൻ പറഞ്ഞൊരു കാര്യമുണ്ട് അബൌട്ട് സാഡ്നെസ്. സോ ഒരു പോയിന്റിൽ ഇപ്പൊ നമ്മള് സാഡ് ആണെങ്കിൽ നമ്മൾ എന്തിനാണ് ആ സാഡ്നെസ്സിനെ ഡ്വെല് ചെയ്തോണ്ടിരിക്കുന്നത്? അത് അതിനെ അത് വിട്ടിട്ട് ആ സാഡ്നെസ്സിനെ അപ്പൊ മാറ്റി വെച്ചിട്ട് മുന്നേ ഉള്ള ഹാപ്പിനെസ്സിനെയും വരാൻ പോകുന്ന ഹാപ്പിനെസ്സിനെയും കണക്ട് ചെയ്യുക. So it's about, that is what he told, it's about connecting happiness and not dwelling onto your sadness. Adu kaaranaana nammal etra successful aayalum why are we able to be happy after a point? Success aayi successful aayi nu namukku enna thoni kaynya we won't be happy after that. Ini adilum mele endha annalle nammal chindikkullu. Okay, but for, it's not about that, but it's about connecting your happiness. സോ എല്ലാവർക്കും ആ ഒരു ഹാപ്പിനെസ് കണക്ട് ചെയ്യാൻ പറ്റട്ടെ. ഞാനും ഫിഗർ ഔട്ട് ചെയ്തോണ്ടിരിക്കുക എങ്ങനെയാണെന്നുള്ളത്, പക്ഷെ എല്ലാവർക്കും അത് ഇൻ സം വേ ഓർ ദി അദർ ലെറ്റ് ഓൾ ഓഫ് യു ഫൈൻഡ് പീസ് ആൻഡ് ഹാപ്പിനെസ് വിത്ത് ഇൻ യുവർ സെൽഫ്. താങ്ക് യു.